നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഈ പണ്ട് മോശയെടുത്ത് മരുഭൂമിയിൽ വെച്ചിട്ട് ദൈവം ഒരു സമാഗമന കൂടാരം ഉണ്ടാക്കാൻ പറഞ്ഞു. എന്തുണ്ടാക്കാൻ പറഞ്ഞു? സമാഗമന കൂടാരം എന്ന് പറഞ്ഞ എന്തർത്ഥം? ആ വാക്കിൻ്റെ അർത്ഥം സമ ആഗമന കൂടാരം, അതായത് ദൈവം ഇങ്ങോട്ടിറങ്ങി വരും, മനുഷ്യൻ അങ്ങോട്ട് കയറി ചെല്ലണം. അപ്പൊ ദൈവം ഇറങ്ങി വരികയും മനുഷ്യൻ അങ്ങോട്ട് കയറി ചെല്ലുകയും ചെയ്യുന്ന സമമായി ആഗമിക്കുന്ന സന്ധിക്കുന്ന ഒരു കൂടാരം, അതിനാണ് സമാഗമന കൂടാരം എന്ന് പറയുന്നത്. അത് പാളയത്തിന് പുറത്താ, ഒരു ഒത്തിരി മാറിയിട്ടാണ്. അപ്പൊ ജനങ്ങൾ ജീവിക്കുന്ന ആ സ്ഥലത്തു നിന്ന് ഒത്തിരി മാറിയിട്ടാ ഈ സമാഗമന കൂടാരം ഉള്ളത്. അപ്പൊ അതിൻ്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സമാഗമന കൂടാരത്തിന് ഇംഗ്ലീഷ് എന്താ? ഓക്കെ, അപ്പൊ അതിന്റെ ഒരു മോഡൽ കാണുന്നത്. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത് അതിന്റെ ചുറ്റുമതിലാണ്. അതിലിങ്ങനെ ഈ ഈ മതിൽ എന്ന് പറയുന്നത് മരുഭൂമിയിലാകുമ്പോഴത്തേക്ക് കോൺക്രീറ്റ് കെട്ടണം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ടെന്റൊക്കെ അടിച്ചിട്ട് കിടക്കുന്നത് അവർ ടെന്റൊക്കെ വലിച്ചു കെട്ടുന്നതിന്റെ ഒരു മോഡലായി കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കയറുന്നത് ഈ സമാഗമന കൂടാരത്തിനുള്ള പ്രാകാരത്തിലാണ്. പ്രാകാരത്തിന് ഇംഗ്ലീഷ് എന്ന് പറയും കോർട്ട് യാർഡ്. ഓക്കെ, അപ്പൊ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഈ കോർട്ട് യാർഡ് വരെ പ്രവേശനമുള്ളൂ. ഈ കോർട്ട് യാർഡിനകത്താണ് ജനങ്ങൾ എന്തിനെയൊക്കെ കൊണ്ടുവരും, കുറുപ്രാവിനെയോ ആട്ടുകൊറ്റനെയോ അല്ലെ കാളക്കിടാവിനെയൊക്കെ കൊണ്ട് ആരിൽ കൊടുക്കും, പുരോഹിതൻ്റെ കൊണ്ട് കൊടുക്കും. അപ്പൊ പുരോഹിതൻ എന്ത് ചെയ്യും, അതിനെ വൃത്തിയാക്കിയതിന് ശേഷം ഇതാണ് ഇവിടുത്തെ യാഗപീഠം. ഈ യാഗപീഠത്തിനകത്ത് അതിനെന്ത് ചെയ്യും, യാഗം കഴിയും. അതിൻ്റെ ഒരു മോഡലാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് യാഗപീഠത്തിൻ്റെ. അപ്പൊ ഇതിന് നാല് കൊമ്പുകൾ ഉണ്ടോ, ഇങ്ങനെ നാല് കൊമ്പുകളുണ്ട്. അപ്പൊ അതിന്റെ യാഗം ചെയ്തതിനു ശേഷം അതിന്റെ രക്തം ഇവിടെ പുരട്ടുമ്പോ ആ കൊണ്ടുവന്ന ആളിന്റെ യാഗം എന്ത്, കൊണ്ടുവന്ന ആളുടെ പാപം എന്ത്, ഓ അതാണ് എന്റെ വിശ്വാസം. ഓക്കെ, പിടി കിട്ടിയോ? അപ്പൊ ഇവിടെ യാഗം കഴിച്ചതിന് ശേഷം ആ യാഗമൃതത്തിന്റെ രക്തം കുറച്ചെടുക്കും, എന്നിട്ടാണ് അകത്ത് കൊണ്ടുവന്ന് അതിനെ തളിക്കും, അതിനു വേണ്ടി കൊണ്ടുപോകും. എന്നിട്ട് പുരോഹിതൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുരോഹിതൻ രണ്ട് ഇവിടെ വന്നിട്ട് ഈ യാഗത്തൊട്ടി ഉണ്ട് കണ്ടോ, ഇതിനകത്ത് കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അകത്തേക്ക് പ്രവേശിക്കും. അതിനാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ കോർട്ട് യാർഡിന് അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പറയാം, ജനങ്ങൾക്ക് വരാൻ നിൽക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, പിന്നെ യാഗപീഠമുണ്ട്, അങ്ങനൊരു യാഗത്തൊട്ടിയുണ്ട്. എന്തെങ്കിലും ഇതിനെന്താ പറയുന്നത്, താമ്രത്തൊട്ടി. താമ്രത്തൊട്ടി, താമ്രത്തൊട്ടിയിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കും, ശുചീകരണത്തിന് വേണ്ടിയിട്ട് നിറച്ചിരിക്കും. മനസ്സിലായോ? എന്നിട്ട് ഇതിനകത്ത് രണ്ട് അറകളുണ്ട്, ഒന്ന് ഹോളി പ്ലേസും മറ്റൊന്ന് മോസ്റ്റ് ഹോളി പ്ലേസും, വിശുദ്ധ സ്ഥലവും അതിവിശ്വസ്തവും. ഈ വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തിനും മാത്രമേ ഉള്ളൂ മേൽക്കൂരയുള്ളൂ. ഈ മേൽക്കൂരയെ കവർ ചെയ്തിട്ട് ഇങ്ങനെ ടെന്റ് അടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ അതിന്റെ ഒരു മോഡലാണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പോ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ ടെന്റിന്റെ അകത്ത് ഈ മോസ്റ്റ് ഹോളി പ്ലേസും ഹോളി പ്ലേസും ദൈവം പറഞ്ഞിരിക്കുന്ന അതേ അളവിലായിരുന്നു ചെയ്തിരിക്കുന്നത്. മെഷർമെന്റ് ഒക്കെ സെയിം ആണ്. ഇനി അതിനകത്ത് പോയി നമുക്ക് എന്തൊക്കെ ഉണ്ടോ നോക്കാം. ഹോളി പ്ലേസ് ഇവിടെ ആർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, ഇവിടെ പുരോഹിതന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്താ ഇവിടെ ഒരു കാഴ്ചയപ്പത്തിൻ്റെ ഒരു മേശ, പിന്നെ അവിടെ ഒരു തുമ്മപ്പിടം, പിന്നെ ഏഴ് ശിഖരങ്ങളുള്ള ഒരു നിലവിളക്കം. ഈ നിലവിളക്കത്തിന് ഒലിവെണ്ണ ഇങ്ങനെ വെച്ച് വെച്ചിരിക്കും, എന്നിട്ട് തിരിയിട്ടിട്ട് ഈ ഒലിവെണ്ണ അതിനകത്ത് നിറച്ചിരിക്കുന്നത് കൊണ്ട് അതിങ്ങനെ നല്ലൊരു സ്മെല്ലിൽ വെച്ചിട്ട് കത്തും. ഒരിക്കലും അണയം മാറ്റില്ല, എപ്പോഴും ഈ വിളക്കം ചെയ്തുകൊണ്ടിരിക്കണം, എരിഞ്ഞുകൊണ്ടിരിക്കണം, കത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെ നിൽക്കുന്ന പുരോഹിതന്മാർ എപ്പോഴും അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പറയുന്നുണ്ടോ തിരി കരുതി പോകുന്നുണ്ടോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും, അതെപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. പിന്നെ ഇവിടെ ഇസ്രായേൽ ജനങ്ങൾ എന്ന് പറയുമ്പോൾ എത്ര ഗോത്രങ്ങളാണ്, 12. അപ്പൊ 12 ഗോത്രത്തെ റെപ്രസെന്റ് ചെയ്യുന്ന യവത്തപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള യവത്തപ്പം ഇങ്ങനെ വെക്കും. ഒരു ദിവസം ഇതിനെന്തേ ഉള്ളൂ, ആയുസ് ഉള്ളൂ, അത് കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, വളിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് എൻഡ് ഓഫ് ദി ഡേ അല്ലെങ്കിൽ ഓരോ ദിവസവും ഇതിനകത്ത് നിൽക്കുന്ന പുരോഹിതന്മാര് ഇതിനെ കഴിച്ചു തീർക്കണം. കഴിച്ചു തീർത്തിട്ട് ഓരോ ദിവസവും പുതിയ അപ്പം മാറ്റി മാറ്റി വെക്കണം. അതാണ് ഇത് കാണുന്നത്. ഓക്കെ, ഇവിടെ ഇരിക്കും. ഇനി അത് കഴിഞ്ഞ് എന്തുണ്ടെന്ന് നോക്കാം. ഡബിള് എന്തുകൊണ്ട് ധൂമകലക്ഷണം. അപ്പൊ ഇതിനകത്ത് എപ്പോഴും ഇങ്ങനെ സുഗന്ധദ്രവ്യം വൃക്കത്തിനകത്ത് ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കും. ഈ അതിനകത്തേക്ക് പുരോഗതി മഹാപുരോഗതിനെ കയറാറുണ്ട്, അതിവിശുദ്ധ സ്ഥലത്ത് മഹാപുരോഗതിനെ കയറാറുണ്ട്. അതും വർഷത്തിൽ ഒരു പ്രാവശ്യം കയറാൻ പറ്റും. അപ്പോ മഹാപുരോഗതി എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ തീരണം, ഇവിടെ തീരണം. അപ്പൊ ഇതിനകത്ത് രക്തം തേച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് അദ്ദേഹം ആയിട്ട് പറയുമ്പോഴത്തേക്ക് മഹാപുരോഗതിന് പാപമില്ലാതെ ക്ഷമിക്കപ്പെടും. എന്നിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഇതിനകത്ത് കോണിയിലും ഭൂമം. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കി ഈ വിശുദ്ധ സ്ഥലവും
അതിവിശ്വാസങ്ങളും തമ്മിൽ വേർതിരിക്കുന്ന ഒരു വെയിലും ഒരു കത്തുണ്ട്. ഈ കത്തൻ അതിന്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഈ കത്തൻ അകത്തേക്കാണ് ആര് പ്രവേശിക്കുന്നത്? പ്രവേശിക്കുന്നത് ശരിക്കും ഈ മുറിക്കകത്ത് ഇപ്പൊ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ശരിക്കുമുള്ള മോസ്റ്റ് ഹോളി പ്ലേസിൽ എന്തില്ല, ലൈറ്റ്. ഈ മുറി ഇരുണ്ട മുറിയാണ്, വെളിച്ചമില്ലാത്ത മുറി. അങ്ങനെ അതിന്റെ അറേഞ്ച്മെന്റ് ഈ ഇരിക്കുന്ന എന്താ, ഇതാണ് കർത്താവിന്റെ നിയമപ്പെട്ടത്. ഇതിനകത്ത് എന്താ കിട്ടുന്നറിയോ, ഇതിനകത്ത് അഹരോന്റെ ഒരു തളർത്ത വഴിയെ കുറിച്ച് ബൈബിൾ പറയുന്നു. അഹരോന്റെ തളർത്ത വഴി ഇതിനകത്തുണ്ട്. പിന്നെ ഇസ്രായേൽ ജനങ്ങൾക്ക് എല്ലാ ദിവസവും തപ്പം മഞ്ഞ കൊടുത്തില്ലേ, മഞ്ഞ കൊടുത്തോ വേണോ കഴിഞ്ഞ ആ മഞ്ഞ ഒരു ദിവസം അയച്ചു, പിറ്റേ ദിവസം വെച്ച് ക്രമിച്ചു പോകും. അപ്പൊ ഈ മഞ്ഞ ഒരു പൊൻപാത്രത്തിലിട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പൊൻപാത്രത്തിലിട്ട് വെച്ച മഞ്ഞ ഇതിനകത്തുണ്ട്, അതെന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ക്രമിച്ചു പോകത്തില്ല. കാരണം ആ പൊൻപാത്രത്തിലിട്ട് വെച്ചിരിക്കുന്നത് പോലെ ആ പൊൻപാത്രം തന്നെ ക്രൈസ്റ്റാണ്. അപ്പൊ പിന്നെ അതിനെ കുറിച്ചാണ്. അപ്പോൾ ആ പൊൻപാത്രത്തിലിട്ട് വരുന്ന മഞ്ഞയുണ്ട്, അതിനുണ്ട് തളർത്ത പടിയുണ്ട്, പിന്നെ എന്തോ ഒരു സാധനം ഉണ്ട് പറഞ്ഞു. മഞ്ഞ പറഞ്ഞു, പൊൻപാത്രം പറഞ്ഞു, വടിയും പറഞ്ഞു. ഇനി ഒന്നും പറഞ്ഞു, മോശയ്ക്ക് ദൈവം 10 കൽപ്പന കൊടുത്തു. നിയമ പലക അതിനകത്ത് എന്ത് എഴുതിയിട്ടുണ്ട്, 10 കൽപ്പന എഴുതിയിട്ടുണ്ട്. ഈ 10 കൽപ്പനകൾ അടങ്ങുന്ന ആ കൽപ്പലകളും ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഇതിനകത്ത് ആലേഖനം ചെയ്ത ഒരു നിയമപ്പെട്ടതാണ് ഇത്. ഇതിന്റെ മോഡൽ ആരുണ്ട്, കെരൂപുകളുണ്ട്. ഇത് ഏത് കെരൂപ് എന്നറിയാം, ഏതൻ തോട്ടത്തിനകത്ത് ദൈവം ആദമിനെ ഹവ്വയെ വെളിയിലാക്കിയതിനു ശേഷം തിരികെ ആദമ ഹവ്വയെ അകത്ത് കയറാതെ മിന്നുന്ന വാളുമായിട്ട് കെരൂപുകളെ കാവലാക്കി. ആ കെരൂപുകൾ എന്ത് ചെയ്യും, ആരെങ്കിലും അതിക്രമിച്ചു കഴിഞ്ഞാൽ വെട്ടിപ്പോകുന്നത്. സോ ആ കെരൂപുകളുടെ റെപ്രസെന്റേഷൻ ആണ് ഇതിന്റെ അർത്ഥം. ഇതിനകത്ത് വന്നപ്പോ കെരൂപുകൾ എന്ന് നിൽക്കുന്ന നോക്കി കുമ്പിട്ട് നിൽക്കുക, ചിറക് മുകളിലോട്ട് വെച്ച് തല കുമ്പിട്ട് നിൽക്കുന്ന രണ്ട് കെരൂപുകളുടെ രൂപമാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ കെരൂപുകൾക്ക് എന്തില്ല, പവറില്ല. കെരൂപിന്റെ പവറിനെ കെടുത്തിക്കളാം. എന്നിട്ട് ആ കെരൂപുകൾ കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ആ നിയമപ്പെട്ടകവും പൊൻപാത്രത്തിലോട്ട് മഞ്ഞയും മധുരവന്റെ പടിയെല്ലാം ഇതിനകത്ത് വെച്ച് ഈ ദൈവത്തിന്റെ നിയമപ്പെട്ടകത്തിനകത്ത് കുമ്പിട്ട് നിൽക്കുക. ഈ നിയമപ്പെട്ട മാർഗമാണ് നമുക്കുള്ളത്, മനുഷ്യർക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുക. അപ്പൊ ആ ദൈവത്തിന്റെ വ്യവസ്ഥയിലുള്ള കെരൂപുകൾ എന്ത് ചെയ്തിരിക്കുക, കുമ്പിട്ട് നിൽക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് എവിടെയുള്ളത്, അതിവിശുദ്ധ സ്ഥലത്തുള്ളത്. അപ്പൊ നമ്മൾ ഇത്രയും കണ്ടത് കോർട്ട്യാർഡ് കണ്ടു, വിശുദ്ധ സ്ഥലം കണ്ടു, അതിവിശുദ്ധ സ്ഥലം കണ്ടു. ഇത്രയും അടങ്ങുന്നതാണ് ടബനാക്കൽ അല്ലെങ്കിൽ സമാഗമന കൂടാറ്. ക്ലിയറായി? യേശു കർത്താവ് മരിച്ചപ്പോഴത്തേക്ക് ആ തിരശ്ശീല കീറിയില്ലേ, മേലിലൊക്കെ താഴെ ആ തിരശ്ശീലാണ് ഈ കിടക്കുന്ന വെയിൽ എന്ന് പറയുന്ന സാധനം. അപ്പോ ആ അതിവിശുദ്ധവും വിശുദ്ധ സ്ഥലവും തമ്മിലുള്ള ആ വേർപാടിന്റെ ചുവരെന്തെങ്കിലും മാറ്റിക്കൊള്ളും, അതാണ് ഈ കാണുന്ന വെയിൽ. രണ്ട് വെയിലുണ്ട്, ഒന്ന് അവിടെ ഒരു വെയിലുണ്ട്, ഇവിടെ പ്രാകാരത്തിൽ കയറുന്ന ഒരു വെയിലുണ്ട്. ഈ അതിവിശുദ്ധ സ്ഥലം വിശുദ്ധ സ്ഥലം തമ്മിൽ വേർതിരിക്കുന്ന ഒരു വെയിലുണ്ട്, മാറ്റി. അപ്പൊ എന്തില്ല, ഇപ്പോ വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിലുള്ള സെപ്പറേഷൻ ആര് മാറ്റി, കർത്താവ് മാറ്റി. അപ്പോ ആർക്ക് വേണമെങ്കിലും എവിടെ വരാം, അതിവിശുദ്ധ സ്ഥലത്ത്. അങ്ങനെ പുതിയ നിയമം വരുന്നത് പറയുന്ന എപ്പോ വേണമെങ്കിലും കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു കൃപ കർത്താവ് തന്റെ മരണം മൂലം നൽകി എന്നുള്ളത്. ഓക്കെ, അതിന്റെ ബാക്കിയുള്ള പുതിയ നിയമ വ്യാഖ്യാനമൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഇതിന്റെ ഒരു മോഡൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഈ മൂന്ന് സ്ഥലവും, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം, ഈ മൂന്ന് സ്ഥലവും നമ്മുടെ ലൈഫുമായിട്ട് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ഓക്കെ, അപ്പൊ പ്രാകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ നിയമത്തിൽ നമ്മുടെ ലൈഫിനകത്ത് എങ്ങനെ കണക്ട് ചെയ്യാം, വിശുദ്ധ സ്ഥലം എങ്ങനെ കണക്ട് ചെയ്യാം, അതിവിശുദ്ധ സ്ഥലം എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അകത്തുനിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് അപ്പം നല്ല ചൂടാ, വെളിയിൽ നിന്ന് നമുക്ക് കൂളായിട്ട് സംസാരിക്കാം. ഇതിന് ഒത്തിരി പ്രാധാന്യമുണ്ട് നമ്മുടെ ഇന്നത്തെ ലൈഫുമായിട്ട്. അത് ശരിക്കും ബൈബിളിന്റെ പുതിയ നിയമ വെളിച്ചത്തിനകത്ത് പൗലോസ് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പ്രസംഗിക്കപ്പെടുന്ന കാര്യങ്ങളല്ല ഇന്ന്. ഇതിന്റെ പ്രസക്തി എന്താ നമുക്ക് പതിയെ സംസാരിക്കാം, നമുക്ക് വെളിയിൽ നിന്ന് സംസാരിക്കാം. സമാഗമന കൂടാരം കണ്ടില്ലേ, അപ്പൊ അതിനകത്ത് നീ ചോദിച്ചില്ല എന്താ സംശയമായിരുന്നു, ഇത് ഇന്നത്തെ കാലത്ത് എന്താ പ്രസക്തി എന്നുള്ളത്. ഈ പ്രാകാരം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരമാണ്. പ്രാകാരം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരം. പ്രാകാരം ഇംഗ്ലീഷ് എന്തോ കോർട്ട്യാർഡ്. കോർട്ട്യാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഔട്ടർ ബോഡിയാണ് കോർട്ട്യാർഡ് എന്ന് പറയുന്നത്. വിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ആന്തരിക മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ സോൾ, അതിനാണ് എന്ത് പറയുന്നത്, വിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത്. ഇനി അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് എന്തുവാ, നമ്മുടെ സ്പിരിറ്റ്, നമ്മുടെ ഉള്ളിൽ കർത്താവ് വെച്ചിരിക്കുന്ന കർത്താവിൻ്റെ ഭാഗമായ നമ്മളിരിക്കുന്ന സ്പിരിറ്റാണ് അതിവിശുദ്ധ സ്ഥലം. സോ ഇതിനെയാണ്
ഒരു എന്താ പറയുന്ന ഒരു ഭൗതിക ഫിസിക്കൽ റെപ്രസെൻറ്റേഷനായിട്ട് ഒരു സമാഗമന കൂടാരമായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ശലോമോൻ നിർമ്മിച്ച ഒരു ദേവാലയമായിട്ടോ ഒക്കെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ദേഹിയെയും നമ്മുടെ സ്പിരിറ്റിനെയും കുറിക്കുന്ന ഒരു പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് എന്തുവാ സമാഗമന കൂടാരം അല്ലെങ്കിൽ അല്ലെങ്കിൽ ദേവാലയം. ഓക്കെ, ജെറുസലേം ദേവാലയം. ഓക്കെ, അപ്പോൾ ജെറുസലേം ദേവാലയം എന്ന് പറയുന്നത് അത്രയും നാൾ ഒരു ഫിസിക്കൽ റെപ്രസെൻറ്റേഷൻ ആയിട്ടിരുന്നു എങ്കിൽ അത് കഴിഞ്ഞ് നമ്മളാണ് ദൈവത്തിൻ്റെ മന്ദിരമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ആ ദേവാലയത്തെ എന്ത് ചെയ്തത്? തകർത്ത് കളഞ്ഞത്. എന്നിട്ട് യേശു കർത്താവ് എന്ത് പറഞ്ഞു? നമ്മളാണ് ദൈവത്തിൻ്റെ മന്ദിരം. അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ സ്പിരിറ്റിനകത്ത് വന്ന് വസിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത്, ഫിസിക്കലി ചെയ്തുകൊണ്ടിരുന്നത്, അത് നമ്മൾ എന്ത് ചെയ്യണം? ആന്തരികമായിട്ട് നമ്മളെന്ന് പറയുന്ന വ്യക്തിത്വത്തിനകത്ത് നടക്കണം. അപ്പോൾ മൃഗത്തിൻ്റെ യാഗം എന്ന് പറയുന്നത് നമ്മിൽ കുറേ മൃഗപ്രകൃതമുണ്ട്, പല മൃഗങ്ങളുടെയും പ്രകൃതം നമ്മിലുണ്ട്. ഈ പ്രകൃതത്തെ നമ്മൾ എന്ത് ചെയ്യണം? പൊട്ടിക്കണം. അതിനെവിടെ യാഗം കഴിക്കണം? നമ്മുടെ ഈ ശരീരത്തിനകത്ത് ഈ പ്രാകാരത്തിൽ വെച്ച് തന്നെ നമ്മൾ യാഗം കഴിക്കണം. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നത്, ഞാൻ യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഈ ശരീരത്തിലുള്ള ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൃഗപ്രകൃതത്തെ, നമ്മുടെ ജഡപ്രകൃതത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റുന്നു, യാഗം കഴിക്കുന്നു. അതാണ് പ്രാകാരത്തിൽ സംഭവിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള എല്ലാ രാഗമോഹങ്ങളും എന്തിൻ്റെ ജഡത്തിൻ്റെ രാഗമോഹങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? യാഗത്തിലൂടെ മാറ്റുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്നർ മാൻ അല്ലെങ്കിൽ നമ്മുടെ സോൾ, ആ സോളിനകത്ത് ദൈവത്തിൻ്റെ വിശുദ്ധി നിറയണം. ഓക്കെ, അതാണ് നമ്മുടെ വിശുദ്ധ സ്ഥലം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിവിശുദ്ധ സ്ഥലം ഏതാ? നമ്മുടെ സ്പിരിറ്റ്. അപ്പോൾ അതിവിശുദ്ധ സ്ഥലത്തും ദൈവത്തിൻ്റെ പ്രസൻസ് വേണം, പിന്നെ വിശുദ്ധ സ്ഥലത്തും ദൈവത്തിൻ്റെ പ്രസൻസ് വേണം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ ഇതിൻ്റെ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ എന്ത് ചെയ്തു? ദൈവം മാറ്റി, ആ വെയിലിനെ കീറി അല്ലേ. അപ്പോൾ ഇപ്പോൾ ഏത് തമ്മിലുള്ള വ്യത്യാസമില്ല, വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിലുള്ള വ്യത്യാസമില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ സ്പിരിറ്റും നമ്മുടെ വ്യക്തിത്വവും തമ്മിൽ ഒരു ലിങ്കുണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ ദൈവികമായിട്ടുള്ള അനുഭവങ്ങൾ, അതിവിശുദ്ധ സ്ഥലത്തുള്ള അനുഭവങ്ങളെല്ലാം എങ്ങോട്ട് വ്യാപരിക്കണം? നമ്മുടെ ദേഹിയിലേക്ക്, വിശുദ്ധ സ്ഥലത്തേക്ക് വ്യാപരിക്കണം. ഓക്കെ, പണ്ട് പുരോഹിതന്മാർ ചെയ്തിരുന്നത് അതിനകത്തുള്ള കവര വിളക്ക് കത്തിച്ചും അതുപോലെ തന്നെ ധൂമപീഠത്തിനകത്ത് പിന്നെ ധൂമം കത്തിച്ചും അതിൻ്റെ പുക ദൈവത്തിൻ്റെ സൗരഭ്യവാസനായിട്ട് കൊടുത്തും ആ കാഴ്ചയപ്പം വെച്ചും ഒക്കെയാണ് എവിടോട്ട് പോയിക്കൊണ്ടിരുന്നത്? അതിവിശുദ്ധ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല. അല്ലാതെ തന്നെ പരിശുദ്ധാത്മാവിലൂടെ അതിവിശുദ്ധ സ്ഥലത്തു നിന്ന് ദൈവത്തിൻ്റെ പ്രസൻസിനെ നമുക്ക് എങ്ങോട്ട് കൊണ്ടുവരാം? നമ്മുടെ ദേഹിയിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സോ ഇന്നത്തെ കാലത്തുള്ള പ്രസക്തി അതാണ്. അപ്പം ഏതിനും പ്രാധാന്യമില്ല, ഫിസിക്കലിയുള്ള ദേവാലയത്തിന് അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിന് ഇന്ന് പ്രാധാന്യം ഉണ്ടോ? ഇല്ല. അതും എന്തുമാത്രമേ, ഒരു കെട്ടിടം മാത്രമാണ്. ഇന്ന് പ്രാധാന്യമുള്ളത് ഏതാ? നമുക്കാ. അപ്പം ദൈവം വസിക്കുന്നത് എവിടെയാ? നമ്മുടെ ഉള്ളിൽ, നമ്മുടെ സ്പിരിറ്റിൽ വസിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെയും നമ്മുടെ ശരീരത്തെയും എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കർത്താവിൻ്റെ ഹിതത്തിന് നമ്മളെ നയിക്കാനായിട്ട് കർത്താവ് സജ്ജമാക്കും. അതാണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടെബനാക്കിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ എവിടെ വരണം എന്നാ പറഞ്ഞേ? നമ്മിൽ വരണം. എന്നാലേ കർത്താവ് പറഞ്ഞതിന് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഇന്ന് ദേവാലയത്തിൽ പോണോ? പിന്നെ എവിടെ പോണോ? നമ്മ എന്ത് ചെയ്യണം? കർത്താവിന് ഹിതകരമായ യാഗമായി സമർപ്പിക്കണം. ആ വാക്യം എങ്ങനെ മോളെ? നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് ഹിതകരമായ യാഗമായി സമർപ്പിക്കണം. അതാണ് യാഗം. അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ പ്രസൻസ് നമ്മുടെ സ്പിരിറ്റിലും നമ്മുടെ വ്യക്തിത്വത്തിനകത്തും ഫുൾഫിൽ ആകും. അങ്ങനെ ഒരു ലൈഫാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.